ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഷെറീസ് വേൾഡ് ഓഫ് ടേസ്റ്റ് ആൻഡ് ടാലൻസ്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുതിരപ്പേരുടെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ എല്ലാവരും മുതിര കഴിക്കാൻ കുറച്ച് മടിയുള്ള ആളുകളാവാം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ഇത് വളരെ എളുപ്പത്തിൽ മുതിര വെള്ളത്തിൽ കുതിർക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിവിടെ മുതിര ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലൊരു കപ്പ് 250 ml കപ്പ് എടുത്തിട്ട് അതിൽ ഞാൻ മുതിര എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു 250 ml കപ്പ് മുതിര എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉപ്പേരി നിങ്ങൾക്ക് രണ്ട് നേരം കഴിക്കാനുണ്ടാവും. ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവും, രാത്രി കഴിക്കാനുണ്ടാവും. കാണുമ്പോൾ കുറച്ച് തോന്നുള്ളൂ, പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ട് ഈ മുതിര നമ്മൾ വെള്ളത്തിൽ നന്നായിട്ട് കഴുകുകയാണ്. ഞാനിപ്പോൾ നാട്ടിലൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ അതിൽ കല്ലും ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞിട്ട് വേണം കഴുകാൻ കേട്ടോ. ചിലർക്ക് കഴുകുമ്പോൾ തന്നെ കല്ലൊക്കെ അരിച്ചെടുക്കാൻ അറിയും, അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ടൊന്ന് കഴുകിയിട്ട് അത് ഒന്ന് നമ്മളൊരു കൊട്ടയിൽ വെച്ചിട്ട് അത് വാർത്തെടുക്കുക. അപ്പോൾ ഞാനവിടെ കൊട്ടയിൽ വെച്ച് അത്യാവശ്യം വെള്ളം കളയണം കേട്ടോ. ഓക്കെ, അപ്പോൾ കൊട്ടയിൽ വെച്ച് വാർക്കാൻ വേണ്ടിയും വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വെള്ളം പോട്ടെ. അപ്പോൾ വെള്ളമൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മുതിര ആദ്യം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിലവർക്ക് കുതിർത്ത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ടേസ്റ്റും ഇങ്ങനെ ഉണ്ടാക്കുന്ന ടേസ്റ്റും രണ്ടാണ്. എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ മുതിര എന്ത് ചെയ്യണം, ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിലോട്ട് മുതിര ഇട്ടിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നിങ്ങൾ വറുത്തെടുക്കാൻ, അത് കരിയാൻ പാടില്ല കേട്ടോ. കണ്ടപ്പോൾ തന്നെ റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. മുതിര വറുക്കും തോറും അതിൻ്റെ ഒരു ആദ്യം റെഡ് കളർ വരും, പിന്നെ അത് പിന്നീട് മാറി ശരിക്കും ബ്രൗൺ കളറായിട്ട് വരും മുതിര. അപ്പോൾ അത് പൊട്ടുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം, അതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും മുതിര. അപ്പോൾ ഏകദേശം പാകമായി എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ മുതിര ഏകദേശം വറുത്ത് പാകമായിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ടിട്ടാണ് ഇത് വറുക്കാൻ പാടുള്ളൂ കേട്ടോ. ഹൈ ഫ്ലെയിം ഇട്ടിട്ട് ചെയ്യരുത്. അതിനുശേഷം ഞാനൊരു കുക്കർ എടുത്തിട്ട് ഈ നമ്മൾ വറുത്ത മുതിര അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാണ് വേണ്ടത്. നല്ല വേവുണ്ട്, നമുക്കറിയാലോ. കുതിര മുതിരയ്ക്ക് അല്ല, മുതിര കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനമാണ്, അതാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷേ നല്ല ഹെൽത്ത് വൈസ് വളരെ ഉപകാരമുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഞാൻ മുതിര കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലോട്ട് കട്ട് ചെയ്യാതെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, 4-5 മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളക് കേട്ടോ. പിന്നെ ഇത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ 250 ml ആണ് മുതിര എടുത്തത് കപ്പിൽ. അതിന് ഞാൻ വലിയ ഗ്ലാസ്, 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3.5 ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. സോ ഒരു 3-4 ഗ്ലാസ് വരെ നിങ്ങൾക്ക് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല വെള്ളം ആവശ്യമുണ്ട് മുതിരയ്ക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ മുതിരയിൽ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ തന്നെ ഇട്ടതാണ്, എന്ന് വെച്ചാൽ നല്ല വേവുള്ള കാലം തന്നെ വെന്ത് ഉടഞ്ഞു വന്നോളും. അപ്പോൾ കുക്കറിൽ ആക്കിയത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 6-7 വിസിൽ വരെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂർ 3/4 മണിക്കൂർ ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 4-5 വിസിൽ വന്നതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം വേവിക്കണം. അപ്പോൾ ഒരു 3/4 മണിക്കൂറോളം ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുതിര. അപ്പോൾ എന്നിട്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ബാക്കി കുറച്ച് വെള്ളമുണ്ട്. ഓക്കെ, കണ്ടോ, വെള്ളം കണ്ടില്ല. അപ്പോൾ എന്തായാലും മുതിര വെന്തിട്ടുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അമങ്ങി വരുന്നുണ്ട് മുതിര. ഇതാണ് ഇതിൻ്റെ പാകം. ചിലവർക്ക് കുറച്ച് കടിക്കണമായിരിക്കും, അപ്പോൾ അവർക്ക് ആ രീതിയിൽ വേവിക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബാക്കി വെള്ളമുണ്ട്. ഈ വെള്ളം മുതിരയുടെ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് രസമുണ്ടാക്കാം, മുതിരയും കൊണ്ട് രസം ഉണ്ടാക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് തണുപ്പ് കാലത്ത് ഈ മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്തായത് എപ്പോഴും ശരീരം ഹോട്ടാക്കി വെക്കും ഈ മുതിര. എപ്പോഴും തണുപ്പ് കാലത്തൊക്കെ നമുക്കിത് കഴിക്കാൻ ബെസ്റ്റാണ്. ഈ കയ്യും കാലും കടച്ചിലിനൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്, മുതിരയും മുതിരയുടെ സൂപ്പൊക്കെ. അപ്പോൾ അതിന് മുതിരയുടെ വെള്ളം ഒരു കണ്ടെയ്നറിൽ വാർത്ത് വെക്കുകയാണ്, ഒരു സ്ട്രെയിനറിൽ. അപ്പോൾ എന്നിട്ടത് വെള്ളം നല്ലോണം കല, അപ്പോൾ ഇത്രയും വെള്ളം കിട്ടി. ഇതുകൊണ്ട് നിങ്ങൾക്ക് സൂപ്പാക്കി കുടിക്കാം, അല്ലെങ്കിൽ രസം ഉണ്ടാക്കി കുടിക്കാം, എങ്ങനെ വേണം ചെയ്യാം. ഈ ദേഹം മുഴുവൻ ബോഡി പെയിന്, കയ്യും കാലും കടച്ചിലൊക്കെ ഉണ്ടായാലും തണുപ്പ് കാലത്ത് അതിനൊക്കെ ബെസ്റ്റാണ് ഈ മുതിര. അതിനുശേഷം ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എന്താണ് മുതിര ഒന്ന് വറവിടണമല്ലോ വേവിച്ച മുതിര. അത് എന്നിട്ട് അതിലോട്ട് ഞാൻ നമ്മുടെ ചെറിയ ഉള്ളി, അതായത് ചെറിയ ഉള്ളി കുഞ്ഞുള്ളി കട്ട് ചെയ്തത് നല്ല വണ്ണം എടുത്തിട്ടുണ്ട്. അത് അതിലോട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറയണ കേൾക്കാം, ഈ തണുപ്പ് കാലത്ത് പണ്ടുള്ളവരൊക്കെ ഈ മുതിരയുടെ സൂപ്പൊക്കെ വെച്ച് കുടിക്കുന്നതായിരുന്നു. ഓക്കെ, ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ല, ചിലർക്ക് മുതിര കഴിക്കാൻ പോലും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഹെൽത്ത് വൈസ് ഇത് ഭയങ്കര ഉപകാരമുള്ള സാധനമാണ്. പിന്നെ തണുപ്പ് രാജ്യങ്ങളിലുള്ളവർ നമ്മൾ എപ്പോഴും ഇപ്പോൾ UAE-യിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പായത് കൊണ്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിലോട്ട് ഞാൻ മറ്റേ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മറ്റേ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടം പോലെ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ പ്രത്യേകിച്ചിട്ട് നിങ്ങളിതിൽ ചെറിയ ഉള്ളി യൂസ് ചെയ്യാൻ നോക്കണം. വലിയ ഉള്ളി അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവും, ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ അതിന് ശേഷം ഞാൻ അതിലോട്ട് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് എന്താ പറയുക, നമ്മുടെ കുറച്ച് ഇതില്ലേ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് മതി കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു കളറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിടെ പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് പതിയെ തീ ഓൺ ആക്കുക. എന്നിട്ട് ഇതൊന്ന് ഈ പൊടികളൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് പിന്നീട് തേങ്ങ ആഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. തേങ്ങ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ താല്പര്യമില്ല എന്നുള്ളവരാണെങ്കിൽ തേങ്ങ ആഡ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് മുതിര ഇതിലിട്ട് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനതിൽ തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു ടേസ്റ്റാണ് തേങ്ങ, അതിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് നമ്മളൊന്ന് വറുത്തെടുക്കുക. ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. നല്ലോണം മൂപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ തേങ്ങ. അപ്പോൾ ചിലവർ നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കും, അങ്ങ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാൻ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ തേങ്ങയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിടണം. നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി, എന്താ വെച്ചാൽ ഓൾറെഡി മുതിരയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ഈ മസാലകൾക്കൊന്നും വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഉപ്പിടുക. അപ്പോൾ ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കൂടി പോവാതെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒക്കെ ഏകദേശം ഇങ്ങനെ കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് എല്ലാ തേങ്ങയുടെ എല്ലാ ഭാഗവും കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തേങ്ങയുടെ പാകം. ഇനിയും മൂപ്പിക്കേണ്ടവർക്ക് മൂപ്പിക്കാം, പക്ഷേ കരിഞ്ഞു പോവാതെ നോക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം തേങ്ങ ആയി. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് മുതിര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വേവിച്ച് വാർത്ത് വെച്ച മുതിര ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വാർത്ത് വെച്ച മുതിര മുഴുവൻ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ വേണ്ട എന്നുള്ളവർക്ക് തേങ്ങ ഇടാത്ത തേങ്ങ മാറ്റി വെച്ചിട്ട് ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ അതിൽ മുതിരിട്ട് കൊടുക്കാം. പക്ഷേ തേങ്ങ ഇട്ട് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഒന്നിങ്ങനെ അടച്ച് വെക്കാതെ ഒന്നിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ അങ്ങോട്ട് സോർട്ട് ചെയ്തിട്ട് കുറച്ച് നേരം സോർട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ മുതിര ഒക്കെ ഇട്ട് കൊടുത്തു വറുത്തെടുക്കുകയാണ്. കൂടുതൽ നേരമൊന്നും വറക്കേണ്ട ആവശ്യമില്ല. ഒന്ന് കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ഇതിട്ടിട്ട് ഇങ്ങനെ ഒരു ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് കുറച്ച് നേരം അത് അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് പോയി കിട്ടും. മുതിരയിൽ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ട് നല്ല ഡ്രൈ ആയി വരും, അതുവരെ ഒന്ന് വറുത്തെടുക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് വലിഞ്ഞ് വരണം ഇതൊക്കെ. മുതിരയിലത്തെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് വന്ന് ഒന്ന് ഡ്രൈ ആയി വരും. അപ്പം അതാണ് ഇതിൻ്റെ പാകം. ഇനി അല്ല, കുറച്ച് വെള്ളത്തോടെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ മുതിരയത്ത് വെള്ളമെല്ലാം വലിഞ്ഞ് വന്നിട്ട് ഉണ്ട്. നമ്മുടെ മുതിരയുടെ ഉപ്പേരി തോരനോ ഉപ്പേരി എന്ത് വേണമെങ്കിലും പറയാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പിന്നെ സേവിങ് ബോളിലോട്ട് സേവ് ചെയ്യാണ്. നമ്മുടെ മുതിര കാണാനും നല്ല ചന്തണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്തു, തലേ ദിവസം വെള്ളത്തിൽ കുതിർക്ക് പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വീട്ടിൽ വേറെ പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നെങ്കിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല എന്താ പറയുക, നല്ലൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ, നല്ലൊരു പച്ചക്കറി കറി അല്ലെങ്കിൽ ഒരു മീൻകറി, അതിൻ്റെ കൂടെയൊക്കെ എങ്ങനെയും ഇത് മാച്ചായി പോകുന്ന സാധനമാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ചോറിൻ്റെ കൂടെ ആക്കി കൊടുക്കാനൊക്കെ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ അതാ പാത്രത്തിലൊക്കെ സെർവിങ്ങിനെല്ലാം കഴിഞ്ഞു. ഇനി ഇതൊന്നും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും ഒരു സ്പൂൺ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വറവ് നമ്മുടെ കണ്ണൂർ ആ ഭാഗത്തൊക്കെ വറവ് എന്ന് അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു ഉപ്പേരിക്ക് അല്ലേ. അപ്പോൾ അതെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മുതിരയുടെ ഉപ്പേരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.